നമുക്ക് ആവശ്യമല്ലാത്ത സമയത്ത് ഒന്നും എന്ത് ചെയ്യരുത്, നമ്മൾ ക്ലച്ചിൽ കാല് വെക്കുവാനോ ഗിയർ എണ്ണം. നമുക്ക് ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. ഒരു വാഹനം പതിയെ സ്ലോ ആയി പോകണം. അതായത് ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു ബ്ലോക്കിലൊക്കെ പെട്ട സമയത്ത് നമുക്ക് ആക്സിലറേറ്ററിന്റെ തുടക്കം മുതലേ ക്ലച്ച് കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പം നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ എന്തുകൊണ്ടാണ് ക്ലച്ച് ഒരു വളവിലും അതുപോലെ തന്നെ ഇറക്കത്തും ചവിട്ടരുത് എന്ന് പറയുന്നത്, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്തുകൊണ്ടാണ് ഒരു ഇറക്കത്തും അതുപോലെ തന്നെ വളവുകളിലും ക്ലച്ച് ചവിട്ടരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നറിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്നാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, അതുപോലെ തന്നെ വാഹനമുണ്ട്, വാഹനം ഓടിക്കാൻ ആഗ്രഹമുണ്ട് പക്ഷേ പേടിയാണ് എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നതാണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്നാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അതായത് നമ്മൾ ക്ലച്ച് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഗിയർ ഇടാനും ഒരു വാഹനം സ്ലോ ചെയ്യാനും ഒരു വാഹനം നിർത്താനും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലച്ച് ഉപയോഗിക്കുന്നത്. അല്ലാത്ത ഏത് സമയത്തായാൽ പോലും എന്ത് ചെയ്യരുത്, നമ്മൾ ക്ലച്ച് ഉപയോഗിക്കരുത്. നമ്മൾ ആദ്യമേ ഒരു ഇറക്കത്ത് എങ്ങനെയാണ് ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിന്റെ കാരണം ഞാൻ പറയാം. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളൊരു ഇറക്കത്ത് ഉപയോഗിക്കരുത് എന്ന് പറയുന്നതെന്ന് ചോദിച്ചാല്, നമ്മൾ ഒരു വാഹനം നമ്മൾ ഗിയർ ഇടുന്നത് നമുക്ക് ആ ഒരു വാഹനത്തിന് എഞ്ചിന്റെ പവറും എഞ്ചിന്റെ പിടുത്തം കിട്ടിയാലേ എന്തുള്ളൂ, നമുക്ക് ഇറക്കം ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് ക്ലച്ച് യൂസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, വാഹനവും എഞ്ചിനും തമ്മിൽ രണ്ട് പാർട്സ് ആയി പോകും. അപ്പൊ നമുക്ക് ഒരു വാഹനത്തിന് പിടുത്തം കിട്ടത്തില്ല, അതുപോലെ തന്നെ നമുക്ക് കറക്റ്റ് ആയിട്ടൊരു വാഹനം നമുക്ക് ബ്രേക്കും നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ ഇല്ലാതായി പോകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒരു കാരണവശാലും ഇറക്കത്ത് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. നമ്മൾ ആ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ കയറ്റം, ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഒരു കയറ്റത്ത് ഏത് ഗിയറിലാണോ കയറുന്നത്, ആ ഒരു ഗിയറിലായിരിക്കണം നമ്മൾ ഒരു ഇറക്കവും ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോ സെക്കൻഡ് ഗിയറിലാണ് നമ്മൾ ഒരു കയറ്റം കയറുന്നതെങ്കിൽ ആ ഒരു ഗിയർ തന്നെ ആയിരിക്കണം നമ്മൾ ഇറക്കം ഇറങ്ങാനും. അല്ലാതെ നമ്മളിപ്പൊ ഇറക്കത്ത് വരുന്ന ഒരു വാഹനങ്ങളൊന്നും വരുന്നില്ല, എന്ത് ചെയ്യരുത്, നിങ്ങൾ മൂന്നാമത്തെ നാലാമത്തെ ഗിയർ ഇട്ടോണ്ടെന്ന് എന്ത് ചെയ്യരുത്, ബ്രേക്കിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ബ്രേക്കിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങാൻ ശ്രമിക്കരുത്. ആ ഗിയർ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വാഹനത്തിന് പിടുത്തം ഉണ്ടാകും. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യരുത്, നമുക്ക് ആ പിടുത്തം കിട്ടാതെ വരുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യും, ക്ലച്ചൂടെ ചവിട്ടിക്കൊണ്ട് എന്ത് ബ്രേക്ക് കൂടെ കൊടുത്തുകൊണ്ടിരിക്കും ചിലര്. ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ അത് പറയുന്നത്. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, ഇറക്കത്ത് നിങ്ങൾ സ്പീഡ് കൂടുന്നതനുസരിച്ച് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ബ്രേക്കിൽ എന്ത് ചെയ്യാവും നിങ്ങൾ സ്ലോ ചെയ്ത് കൊടുക്കുക. അല്ലാതെ ആ സമയത്ത് ക്ലച്ചൂടെ ചവിട്ടിക്കൊണ്ട് നിങ്ങളുടെ വണ്ടി ഓഫായി പോകും, വണ്ടി കയ്യിൽ നിന്ന് പോകുന്ന പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്, ക്ലച്ചൂടെ ചവിട്ടി കൊടുക്കരുത്. കാരണം രണ്ടും രണ്ടായി പോകും എന്ന് പറഞ്ഞതുപോലെതാണ് നമ്മുടെ ഒരു വളവുകൾ വരുന്ന സമയത്ത്. വളവിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ ക്ലച്ച് ചവിട്ടരുതെന്ന് പറയുന്ന കാരണം, നമ്മളിപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വളവ് വരുന്ന സമയത്ത് നമ്മളിപ്പോൾ നിരപ്പത്തോടെ ഒരു 30 miles സ്പീഡിൽ പോകുന്നു. ആ 30 miles സ്പീഡിൽ പോകുന്ന സമയത്ത് നമ്മളൊരു വളവ് വരുന്നു മുമ്പില്. ആ സമയത്ത് നമ്മൾ ആക്സിലറേറ്ററിലെ കാലില്ല എങ്കിൽ പോലും എന്ത് ചെയ്യും, നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് 60 miles സ്പീഡാകും. നമ്മുടെ ആക്സിലറേറ്ററില്ല, കാരണം ആ സമയത്തും നമ്മുടെ സ്പീഡ് എന്താ, കാരണം നമ്മൾ തുടക്കക്കാരൊക്കെ സംബന്ധിച്ച് നമുക്ക് അത്രയും ആ സ്പീഡിൽ നമ്മുടെ സ്റ്റിയറിംഗ് തിരിയത്തില്ല. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വളവ് വരുന്ന സമയത്ത് ബ്രേക്കിൽ ഒന്ന് പ്ലേ ചെയ്ത് വെച്ച് നമ്മൾ തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ബ്രേക്കിൽ ആക്സിലറേറ്ററെ കാലില്ലെങ്കിൽ പോലും എന്തായാലും 60 miles സ്പീഡ് ആയിരിക്കും. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ക്ലച്ചൂടെ ചവിട്ടാൻ നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കും, വാഹനത്തിന് ഒന്നുകൂടി സ്പീഡ് കൂടും. അപ്പൊ ഒരു കാരണവശാലും ചെയ്യരുത്, ഒരു വളവായാലും ഇറക്കമായാലും നിരപ്പായാലും കയറ്റമായാലും നമുക്ക് ആവശ്യമല്ലാത്ത സമയത്ത് ഒന്നും എന്ത് ചെയ്യരുത്, നമ്മൾ ക്ലച്ചിൽ കാല് വെക്കുവാനോ ക്ലച്ച് ഉപയോഗിക്കാനോ പാടില്ല. നമുക്ക് എപ്പോഴൊക്കെയാണ് ക്ലച്ചിന്റെ ആവശ്യങ്ങളുള്ളത്, ഒരു വാഹനം ഗിയർ ഇടണം, നമുക്ക് ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. ഒരു വാഹനത്തിന്റെ ഗിയർ എടുക്കണം, ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. വാഹനം പതിയെ സ്ലോ ആയി പോകണം. അതായത് ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു ബ്ലോക്കിലൊക്കെ പെട്ട സമയത്ത് നമുക്ക് ആക്സിലറേറ്ററിന്റെ തുടക്കം മുതലേ ക്ലച്ച് കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പം ക്ലച്ച് മുതലാണ് ഒരു വണ്ടിയുടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അപ്പൊ ക്ലച്ച് നമുക്ക് പതിയാണ് അങ്ങോട്ട് പോകേണ്ടതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ആ ക്ലച്ചിലായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയങ്ങളിൽ മാത്രം എന്ത് ചെയ്യാവും, നമുക്ക് ക്ലച്ച് ഉപയോഗിക്കാം. അല്ലാത്ത സമയങ്ങളിലെല്ലാം എന്ത് ചെയ്യണം, ഒരു കാരണവശാലും നമ്മൾ നമുക്ക് ആവശ്യമില്ലാത്ത സമയങ്ങളിൽ ഒന്നും നമ്മുടെ കാല് എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ ഉപയോഗിക്കുകയോ ചെയ്യരുത്. ഒരു ഇറക്കമായാലും നിരപ്പായാലും കയറ്റമായാലും ഒന്നും എന്ത് ചെയ്യരുത്, നമ്മൾ ക്ലച്ച് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വാഹനം ഓടിക്കണം. നമുക്ക് ഗിയർ ഇടാൻ വേണ്ടി ഇവിടെ ഇറക്കം വരുന്നു, നമുക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ക്ലച്ച് ചവിട്ട് ഗിയർ ഡൗൺ ചെയ്തതിന് ശേഷം കാലെടുത്തിട്ട് എന്ത് ചെയ്യാവും, ഒരു ഇറക്കമായാലും നമ്മൾ എന്ത് ചെയ്യാവും, ഡ്രൈവ് ചെയ്യാവും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ, ഗുഡ് ബൈ.